സംസ്ഥാനത്ത് ഒഴിവു വന്ന രാജ്യസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോസ് കെ മാണിയും യു ഡി എഫ് സ്ഥാനാർത്ഥി ചൂരനാട് രാജശേഖരനും തമ്മിലാണ് മത്സരം. നിയമസഭയിലെ അംഗബലം കൊണ്ട് ജോസ് കെ മാണി വിജയം ഉറപ്പിച്ചു. മിഥുൻനാഥ് വിവരങ്ങളുമായി. മിഥുൻ, ഏതാണ്ട് എത്ര ശതമാനം പോളിംഗ് പൂർത്തിയായി കാണും? രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ രാവിലെ 9 മണിക്ക് തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. ഇപ്പോൾ ഏതാണ്ട് 2 മണിയോളം ആവുകയാണ്. ആദ്യം മന്ത്രി ജി ആർ അനിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. തുടർന്ന് മന്ത്രിമാരായ കെ രാധാകൃഷ്ണൻ, ജി ശിവൻകുട്ടി, റോഷി അഗസ്റ്റിൻ, ഒപ്പം തന്നെ ചീഫ് വിപ്പ് എൻ ജയരാജ് ഉൾപ്പെടെയുള്ളവർ വോട്ട് രേഖപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരും ആദ്യം തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് 10 മണിയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒപ്പം തന്നെ സ്പീക്കർ എം ജി രാജേഷ് എന്നിവരും എത്തി വോട്ട് രേഖപ്പെടുത്തി. വോട്ടിംഗ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വൈകിട്ട് 4 മണി വരെയാണ് വോട്ടിങ്ങിനുള്ള സമയം. അതിനുശേഷം വോട്ട് എണ്ണി 5 മണിയോടുകൂടി തന്നെ, വൈകിട്ടോടുകൂടി തന്നെ ഫലപ്രഖ്യാപനവും നടത്തും. നേരത്തെ യു ഡി എഫ് ഭാഗമായിരുന്ന ജോസ് കെ മാണി നേടിയ രാജ്യസഭാംഗത്വം അദ്ദേഹം മുന്നണി മാറിയതിനെ തുടർന്ന് രാജിവെക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരമൊരു ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായി വരുന്നത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജോസ് കെ മാണി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. യു ഡി എഫിന്റെ കെ പി സി സി മുൻ വൈസ് പ്രസിഡന്റ് ചൂർനാട് രാജശേഖരനാണ് സ്ഥാനാർത്ഥി. ഒരു ഏകപക്ഷീയമായ വിജയം വിട്ടുകൊടുക്കേണ്ട എന്ന ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് തോൽവി ഉറപ്പായെങ്കിൽ കൂടിയും യു ഡി എഫ് ഇത്തരമൊരു മത്സരത്തിലേക്ക് പോയിരിക്കുന്നത്. നിലവിലെ നിയമസഭയിലെ അംഗബലം വെച്ച് എൽ ഡി എഫിന് വിജയം തീർച്ചയായും എൽ ഡി എഫിന് വിജയം ഉറപ്പാണ്. ജോസ് കെ മാണി വിജയിക്കും. അല്പസമയത്തിനകം നമുക്ക് പോളിംഗ് എത്രയായി എന്നറിയാൻ സാധിക്കും. സർക്കാരിനെതിരെ കൂടുതൽ ശക്തമാക്കുന്ന സമരവുമായി യു ഡി എഫ്. സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാൻ യു ഡി എഫ് യോഗം ആരംഭിച്ചു. ആഭ്യന്തരവകുപ്പിന്റെ വീഴ്ചകളും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട പരാതികളും അടക്കം ഉയർത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് യു ഡി എഫ് നീക്കം. റോഷിപാൽ വിവരങ്ങളുമായി. റോഷി, വിശദാംശങ്ങൾ. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള സമരം ശക്തിപ്പെടുത്താനുള്ള തീരുമാനങ്ങളാണ് ഇന്നത്തെ യു ഡി എഫ് യോഗത്തിൽ പ്രധാനമായും ഉണ്ടാവുക. ഒന്ന്, സ്ത്രീ സുരക്ഷ ഉയർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭം. രണ്ടാമത്തേത്, ഇന്ധന നികുതി കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒപ്പം കെയർ റെയിലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളം നടക്കുന്ന പ്രക്ഷോഭങ്ങൾ, അത് യു ഡി എഫ് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചയും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും. പക്ഷെ യോഗത്തിൽ നിന്ന് ഉമ്മൻചാണ്ടി ആരോഗ്യ കാരണങ്ങളാൽ പങ്കെടുക്കുന്നില്ല. പി കെ കുഞ്ഞാലിക്കുട്ടിയും പെട്ടെന്ന് യോഗത്തിൽ നിന്നും മറ്റൊരു പങ്കെടുക്കേണ്ടതുകൊണ്ട് തിരിച്ചുപോയി. 1 മണിക്കൂറിനകം യോഗം അവസാനിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. 2 മണിക്ക് യോഗത്തിന്റെ തീരുമാനങ്ങൾ വിശദീകരിക്കാൻ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഏതായാലും സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ കൂടുതൽ കടുപ്പിക്കാനുള്ള തീരുമാനങ്ങളാവും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാവുക.